ഷുക്കൂറിനെ വെട്ടിയെരിഞ്ഞ പൊന്നരിവാൾ അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ലെന്നും തുരുമ്പെടുത്തിട്ടില്ലെന്നും നിലമ്പൂരിൽ സി പി എമ്മുകാർ ഡിവൈഎഫ്ഐക്കാർ മുദ്രാവാക്യം വിളിച്ചതിന് പിന്നാലെ വീട്ടിൽ കയറി വെട്ടിക്കൂട്ടി കാട്ടിൽ തള്ളുമെന്ന് ബി ജെ പിക്കാർ സി പി എമ്മിനെതിരെ കണ്ണൂരിൽ മുദ്രാവാക്യം വിളിച്ചിരിക്കുന്നു. അതായത് കൊലവിളി മുദ്രാവാക്യം ഇപ്പോൾ ട്രെൻഡിംഗ് ആയി മാറിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ ഒഴിവാക്കണം, അത് പ്രാദേശിക തലത്തിലായാൽ പോലും അങ്ങനെ വേണം എന്ന് നമ്മുടെ കൊലപാതക രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്ന വേളയിലെല്ലാം വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെടുകയും അത് രാഷ്ട്രീയ പാർട്ടികളൊക്കെ അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്. അതിനിടയിലാണ് പെട്ടെന്ന് നിലമ്പൂരിൽ യൂത്ത് കോൺഗ്രസ്സുകാരും ഡി ഒ എഫ് ഐക്കാരും തമ്മിലുള്ള തർക്കത്തിനിടയിൽ കോൺഗ്രസ്സുകാരെ വിരട്ടാൻ ഷുക്കൂറിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ പൊന്നരിവാൾ തങ്ങളിപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് ഡി വൈ എഫ് ഐക്കാർ മുദ്രാവാക്യം വിളിച്ചതും അത് വിവാദമായതും അതിൻ്റെ പേരിൽ ഡി വൈ എഫ് ഐ പ്രവർത്തകർക്കെതിരെ ഡി വൈ എഫ് ഐക്കുള്ളിൽ നടപടിയുണ്ടായത് അതിൻ്റെ ആ വിവാദം കെട്ടടങ്ങുന്നതിന് കെട്ടടങ്ങും മുമ്പേ തന്നെ കണ്ണൂരിൽ ബി ജെ പിക്കാരുടെ ഭാഗത്തു നിന്ന് സി പി എമ്മിനെതിരെ ഈ പ്രകോപന മുദ്രാവാക്യം ഉണ്ടാവുകയാണ്. ആ മുദ്രാവാക്യം യഥാർത്ഥത്തിൽ വിളിക്കുന്നത് ഒരു പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ചാണ് എന്നുള്ളതാണ് മറ്റൊരു കൗതുകം. നമ്മൾ രാഷ്ട്രീയം സ്വാഭാവികമായി രാഷ്ട്രീയ എതിരാളികളെ വിമർശിക്കേണ്ടി വരുന്ന ഘട്ടത്തിൽ, അവർക്കെതിരെ മുദ്രാവാക്യം വിളിക്കേണ്ടി വരുന്ന ഘട്ടത്തിലൊക്കെ സഭ്യതയുടെ പ്രകോപനത്തിൻ്റെ അതിർവരമ്പുകളില്ലാത്ത ഭാഷ അത് വേണം ഉപയോഗിക്കേണ്ടത് എന്നുള്ള ആ പൊതുതത്വം ചില ഘട്ടങ്ങളിലെങ്കിലും നമ്മൾ മറന്നു പോകുന്നുണ്ട് എന്നതിൻ്റെ ഉദാഹരണമായി രണ്ട് സംഭവങ്ങൾ നിൽക്കുകയാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൽ കൊടുത്തത് കണ്ണൂരിൽ കിട്ടുന്നു എന്ന് നമുക്ക് പറഞ്ഞ് വയ്ക്കാനാകും. പക്ഷേ ഈ രണ്ട് സംഭവങ്ങളും വ്യക്തമാക്കുന്നത് ഇപ്പോഴും ഉള്ളിൽ പകയുമായി നടക്കുന്ന, അവസരം കിട്ടിയാൽ എതിരാളികളെ വെട്ടിവീഴ്ത്തുന്നത് തന്നെയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ ജീർണിച്ച മുഖത്തെയാണ്. സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ജനതയാണ് കേരളത്തിലേത്. അത് പലവട്ടം കേരള ജനത തെളിയിച്ചിട്ടുള്ളതാണ്. തെരഞ്ഞെടുപ്പിലടക്കം കൊലപാതക രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള കൃത്യമായിട്ടുള്ള വിധിയെഴുത്ത് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിട്ടുള്ളതാണ്. പെരിയ ഇരട്ടക്കൊലപാതകം, ടി പി യുടെ കൊലപാതകമൊക്കെ സംഭവിച്ചത് തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് സി പി എമ്മിന് തിരിച്ചടിയായത് എന്ന് നമുക്ക് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ കൊലപാതക രാഷ്ട്രീയം ഒരു മുഖമുദ്രയായി കൊണ്ട് നടക്കുന്നവരെ ജനം തിരസ്കരിക്കുമെന്നുള്ള തിരിച്ചറിവിൽ നിന്ന് ഇത്തരത്തിലുള്ള കൊലവിളികൾ രാഷ്ട്രീയത്തിൽ ഒരർത്ഥത്തിലും ഗുണകരമായ ഒന്നല്ല എന്ന ബോധ്യത്തിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾ തിരുത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ഈ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളും കൊലവിളികളും യഥാർത്ഥത്തിൽ ലക്ഷ്യം വയ്ക്കുന്നത് അണികളെ ആവേശഭരിതരാക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ വീരന്മാരാണ് എന്ന് ബോധ്യപ്പെടുത്താനാണ്, ഞങ്ങളോടൊപ്പം നിന്നാൽ നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാതിരിക്കാനോ എന്തെങ്കിലും സംഭവിക്കാനോ അല്ലല്ലോ നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത് ജനസേവനമാണ്. അതിനകത്ത് പരസ്പരം വെട്ടിക്കീറാൻ ഒരു പ്രത്യയശാസ്ത്രവും പറയുന്നില്ല. അങ്ങനെ വെട്ടിക്കീറും എന്ന് പരസ്യമായി മുദ്രാവാക്യം വിളിച്ചു പറയുന്നതും ഒരു പ്രത്യയശാസ്ത്രവും അംഗീകരിക്കുന്നില്ല. സി പി എമ്മിനിപ്പോൾ ബി ജെ പിയുടെ കൊലവിളിയെ വിമർശിക്കാൻ പറ്റാത്ത സാഹചര്യമായില്ല. പോലീസ് സ്റ്റേഷന് മുമ്പിൽ നടന്ന കൊലവിളിയാണ്, വീട്ടിൽ കയറി വെട്ടിക്കൂട്ടി കാട്ടിലെറിയുന്നു. സി പി എമ്മിന് ഉറക്കെ ഒന്ന് പ്രതികരിക്കാൻ സാധിക്കുമോ ആ പ്രകോപനപരമായ മുദ്രാവാക്യത്തിനെതിരെ? കാരണം അതിന് രണ്ടു ദിവസം മുമ്പാണ് നിലമ്പൂരിൽ കോൺഗ്രസ്സുകാർക്കെതിരെ ഈ മുദ്രാവാക്യം സി പി എമ്മിൻ്റെ യുവജന വിഭാഗത്തിലെ പ്രവർത്തകർ വിളിച്ചത്. അപ്പോൾ നമ്മൾ വീണ്ടും വിചാരമില്ലാതെ ചെയ്യുന്ന കാര്യങ്ങൾ, അത് രാഷ്ട്രീയത്തിൽ പലപ്പോഴും തിരിച്ചടികൾക്ക് കാരണമാകുന്നുണ്ട് എന്ന ബോധ്യമുണ്ടായിട്ട് കൂടി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതിനെതിരെ രാഷ്ട്രീയ നേതൃത്വം തന്നെ ഇച്ഛാശക്തിയോടുകൂടി ഒരു തീരുമാനമെടുക്കണം. അങ്ങനെ ചെയ്യുന്നവർ പാർട്ടിയിൽ ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ച് പറയാനുള്ള ചങ്കൂറ്റമുണ്ടാകണം. അങ്ങനെ പറയാനുള്ള ചങ്കൂറ്റമുള്ള ഒരു നേതൃത്വം ഉണ്ടാകണമെന്നാണ് കേരള ജനത യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് എന്ന് എപ്പോൾ എന്നുള്ളത് നമുക്ക് എങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കാം എന്ന് മാത്രം.